നീ എന്താ ആലോചിക്കുന്നത്? എന്റെ മനസ്സിൽ ചില പ്ലാൻ ഒക്കെ ഉണ്ട്. നീ വേഗം കാണിക്കേ. നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല. പിന്നെ മിസ്റ്റർ മുകുന്ദൻ, ഓ ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്. അതെ, എങ്ങനെ മനസ്സിലായി? ഇതെന്ത് ചോദ്യമാണ് ചേച്ചി? ചേച്ചിയെ നാട്ടിൽ ആർക്കാ അറിയാത്തത്? എന്റെ അപ്പൻ ജീവിതകാലം മുഴുവൻ നിന്ന് ചേച്ചിയുടെ ചുണ്ണാമ്പല്ലേ. എങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് കയറിയാട്ട. നാടക നടിയ കലാനിലയത്തിൽ ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിച്ചിട്ടുള്ള നീലി കാണട്ടെ. ഇവളെന്താ ഒരുമാതിരി വാവിടുത്ത പശുവിനെ പോലെ? ഇവൻ എന്താ ഇവിടെ കാര്യം? അതെ ഞാൻ പറയാം. ഐ വിൽ ടെൽ യു. ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുന്നു, ഇതിനൊരു അവസാനം ഇല്ലല്ലോ ബോസ്. ഗാളിലെ ആട്ടോന ഹാർസ്കമെന്ന് അഡ്ഡാക്താ ഇദ്യാ? ആട്ടരാജ ശങ്കർനാഗ് ഭ്രമേനാ? അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ? നിമ്മന്ഥ നായ്കളെ ഹൊടിയാക്കി ആ ശങ്കരണ്ണ യാക്കോ ബർബേക്കോ? അവർ ആശീർവാദ ഇതരെ സാഹു. ഞങ്ങളോട് പറഞ്ഞു എന്തിനാ? കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ. ബസ് മനസ്സിലായി, മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ? പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പര കണക്കിന് കിറങ്ങി കിറങ്ങി. ഞാൻ സത്യം തുറന്നു പറഞ്ഞേക്കാം, ഇങ്ങനെ പോവാണെങ്കിൽ എനിക്ക് വക്കീലിന്റെ സഹായം വേണ്ടി വരും. മനസ്സിലായില്ല? ഞാൻ ആ തള്ളെ കൊല്ലു, ബാക്കിയൊക്കെ വക്കീലിന്റെ അടുത്താ. ചീത്തയായാൽ ഞാൻ മഹാചീത്തയ. ഈ തള്ളയുടെ ധിക്കാർ അവസാനിപ്പിക്കാതെ നമുക്ക് ഇവിടെ സ്വയമായി ജീവിക്കാൻ പറ്റില്ല. ഒറ്റയടിക്ക് അവന്റെ വായന മുലപ്പാല് വരുന്നത് നീ കണ്ട? ഇത്രയും വലിയ ഗതി കെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
ഇങ്ങനെ അടിച്ച നട്ടലൊടിയില്ലേ. രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂട. താനെന്താ ഉദ്ദേശിക്കണേ? എടാ നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ, കൊറേ സമയായിട്ട് കളിയാക്കണു.